എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ഒരു ബലൂണാണ്. ഇത് കാണുന്നത് ഒരു ബലൂണാണ് കേട്ടോ. സംഭവം ചെറിയ ബലൂണല്ല, വലിയ ബലൂണാണ്. നമ്മളെ കവർ ചെയ്യുന്നത് നമ്മുടെ ബലൂൺ പുറത്തെടുക്കുമ്പോൾ ഇത് ഇത്രയും വലുപ്പമുണ്ട്. നമ്മുടെ ബലൂൺ ഒരു ബലൂണാണ് ഈ കാണുന്നത്. ലാറ്റക്സ് ബലൂൺ എന്നാണ് ഈ ഒരു ബലൂൺ അറിയപ്പെടുന്നത്. ജൈന്റ് ബലൂൺ എന്നും പറയും. അപ്പോൾ ഈ ഒരു ബലൂൺ നമ്മുടെ എംഫോട്ടേക്ക് തന്നെ ഇത് വെച്ചിട്ട് 1-2 വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ വെള്ളം നിറച്ച് പൊട്ടിക്കുന്നത്, അതുപോലെ തന്നെ നമ്മളുടെ തലയിലിട്ട് നമ്മൾ വല വീശുന്നതൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു ലാറ്റക്സ് ബലൂണായിട്ട് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു കാറിന്റെ സൈലൻസറിലേക്ക് നമ്മളുടെ ഈ ഒരു ബലൂൺ കണക്ട് ചെയ്യുന്നത് നമ്മൾ വീർപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് കാർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വീർത്ത് കഴിഞ്ഞാൽ തന്നെ എന്തോരം നമ്മുടെ ഈ ഒരു ബലൂൺ വീർക്കുന്നുള്ള കാര്യമാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ജസ്റ്റ് ഒരു ഫൺ എക്സ്പെരിമെന്റ് ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വെച്ചാൽ വരെ അപ്പോൾ പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബലൂൺ നേരെ സൈലൻസറായിട്ട് കണക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ കേബിൾ ടൈ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് ഇത് ടൈറ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ നമ്മളത് നമ്മുടെ കാറിൻ്റെ സൈലൻസറുമാണ് ഇനി പണിയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ സൈലൻസർ ഇത് ഇവിടേക്ക് വന്നിട്ടുണ്ട്. ചൂടൊന്നും ഇല്ല കേട്ടോ, നമ്മൾ അധികം ഓടിച്ചിട്ടില്ല വണ്ടി. അപ്പോൾ ദേ ഇവിടെ വെച്ചാണ് പരിപാടി. അപ്പോൾ നമ്മളിത് ആദ്യം നമ്മുടെ ബലൂൺ എടുത്ത് നമ്മുടെ സൈലൻസറിനെ കയറ്റാൻ പോവാണ്. അപ്പോൾ ദേ നമ്മളുടെ ബലൂൺ എടുത്ത് നേരെ നമ്മുടെ സൈലൻസറിനെ കുത്തി കയറ്റാട്ടോ. സംഭവം അത്യാവശ്യം വായിക്ക് നല്ല ബലമുള്ള ബലൂണാണ്. മാക്സിമം വലിച്ചുള്ളിലേക്ക് കയറ്റിയിടാട്ടോ. ഇനി നമ്മുടെ ബലൂൺ നമ്മളിത് ഈ കേബിൾ ടൈ വെച്ച് നല്ല ടൈറ്റ് ആക്കാൻ പോവാട്ടോ. സംഭവം ഊരി പോവരുതല്ലോ നമ്മൾ വീർപ്പിക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് നമ്മുടെ കേബിൾ ടൈ വെച്ചത് നല്ല അടിപൊളി ടൈറ്റാക്കി കൊടുക്കാട്ടോ. അതെ 2 ടൈയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഊരി പോവുകയാണെങ്കിൽ നമ്മുടെ ബലൂണിൻ്റെ വിധി. അപ്പോൾ അതേ 2 ടൈ ഇട്ട് നമ്മളിത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സംഭവം നമ്മളുടെ കുഞ്ഞ് ഫൺ എക്സ്പെരിമെന്റിനുള്ള എല്ലാ പരിപാടിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ട പരിപാടിയാണ്. പക്ഷേ അവരെ നമ്മുടെ സൈലൻസറായിട്ട് കണക്ട് ചെയ്തേക്കുന്ന ബലൂൺ വീർക്കുന്ന സമയത്ത് നിലത്ത് ഉരഞ്ഞു പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതൊന്ന് തൽക്കാലത്തേക്ക് മാറ്റി വയ്ക്കാനായിട്ട് ഒരു ഷീറ്റ് എടുത്തിടാം കേട്ടോ, വൈറ്റ് കളർ. ഷീറ്റ് ഇവിടെ കിടക്കട്ടെ. അപ്പോൾ ഇതേ മൊത്തത്തിൽ പരിപാടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വലിയ ബലൂൺ നമ്മളിനി വീർപ്പിക്കാൻ പോവുകയാണ് മച്ചാമാരെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇനി സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ കീ ഓൺ ആക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവും. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്താ അവിടെ അവസ്ഥ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ബലൂണിന്റെ വീട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു വൈബ്രേഷന്റെ പുറത്താണ് ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അത്യാവശ്യം സ്പീഡിൽ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കൊടുക്കണം. വലിപ്പം വെച്ച് വരാനായിട്ട്. വെയിറ്റിംഗ് സംഭവം നല്ല വലുപ്പം വെക്കുന്ന ജൈന്റ് ബലൂണുണ്ട് ശരിക്കും ഇത്. പക്ഷെ ചെറിയ അവിടെയൊക്കെ തട്ടുമുട്ടും വന്നു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം നമുക്ക്. അടിയിൽ നമ്മൾ ഷീറ്റ് ഇട്ട് കൊടുത്താൽ നന്നായില്ല, ഇപ്പൊ തന്നെ പൊട്ടിപ്പോയില്ല. നിലത്തൊക്കെ ആകിട്ട് റഫായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. വീർത്ത് വരാട്ടെ നമ്മുടെ ബലൂൺ. ഇപ്പൊ തന്നെ ഇത്ര വലുപ്പമായിട്ടുണ്ട്. വെയിറ്റിംഗ് ആണ് എന്തോരം വലിപ്പം വെക്കുമെന്ന് അറിയാനായിട്ട്. ഇപ്പൊ തന്നെ ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ട്. നമ്മൾ വെയിറ്റിംഗ് ആണ്. എന്തൊക്കെ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. പൊട്ടാറായിട്ടാന്നൊരു ഡൗട്ട് ഉണ്ട്. അടിപൊളി. ഇപ്പത് എൻ്റെ ഏകദേശം ഈ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ ബലൂൺ. കണ്ട എൻ്റെ ഹൈറ്റിൻ്റെ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും വെയിറ്റിംഗ് തന്നെയാണ്. ഇപ്പോൾ എന്താ പറയാ, ഇതിപ്പോൾ പൊട്ടില്ല എന്നുള്ള രീതിയിലാണ് ബലൂണിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്നത് അവിടെ. പക്ഷെ ഇനിയും വീർക്കാൻ വഴിയുണ്ട്. നമുക്ക് നോക്കാം എന്തോരം വീർത്ത് വരുമെന്ന്. ഇത് പൊട്ടുമ്പോൾ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ടാവാൻ വഴിയുണ്ട് കേട്ടോ. കാരണം ഇത്രയും വലിയ ബലൂണല്ലേ, നല്ല ബലമുള്ള ബലൂണാ. പൊട്ടുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവാൻ വഴിയുണ്ട്. ഇപ്പോഴേ ചെവി പൊത്തി വെച്ചാലൊന്ന് ആലോചിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമായി തുടങ്ങിയിട്ടുണ്ട് ബലൂൺ. ഇപ്പൊ എൻ്റെ ഈ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത്ര വലുപ്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അടിപൊളി. സ്റ്റിൽ വീർക്കലി. എന്റെ പൊന്നത് ഇത്ര വലുപ്പമായിട്ടാ. ഇതടുത്തേക്ക് സംഭവം ഒരു മൂളലായിരുന്നു ശരിക്കും. ഇപ്പോഴും മൂളൽ മാറിയിട്ടില്ല. അടിപൊളി. അപ്പൊ നമ്മുടെ ബലൂൺ അതിദാരുണമായി പൊട്ടി തീർന്നിരിക്കുകയാണ് വെച്ചവര്.
അപ്പോൾ നമ്മുടെ ബലൂൺ ഇവിടെ നിന്ന് ഊരിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബലൂണിന്റെ ഇവിടെ നമ്മൾ ഊരിയെടുത്തോട്ടാ. ഇനിയിപ്പോൾ നമ്മുടെ പാക്കപ്പിനുള്ള സമയമായി. മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ വലിയ ബലൂൺ സൈലൻസർ വെച്ച് വീർപ്പിച്ച് പൊട്ടിച്ചപ്പോൾ ഒരു മനസ്സുഖം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ഫൺ എക്സ്പെരിമെന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിന് ലഭിക്കാനായിട്ട് എംഫോടെക് യൂട്യൂബ് ചാനൽ വരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചാന്മാരെ, ഇതിൽ നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചാൻ പ്രവീണോടൊപ്പം ഇറ്റ്സ് മീ ജിയോ ജോസഫ് സൈനിങ് ഔട്ട്.